ഇറാൻ വ്യക്തമാക്കുന്നത് അമേരിക്കയുമായി നേരിട്ട് ഇതുവരെ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അമേരിക്ക ചർച്ചയ്ക്ക് താൽപ്പര്യപ്പെടുന്നു എന്ന മെസ്സേജുകൾ മധ്യസ്ഥർ വഴി ലഭിക്കുന്നു എന്നല്ലാതെ അതിൽ വ്യക്തതയില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി ഇന്നലെ പറഞ്ഞത്. അമേരിക്കയുടെ നയതന്ത്ര പ്രസ്താവനകളെ ആരെങ്കിലും ഗൗരവത്തിലെടുക്കുമോ എന്നുകൂടി അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. അമേരിക്ക തങ്ങളുടെ നിലപാടുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു, എന്നാൽ ഞങ്ങളുടെ നിലപാടിന് വ്യക്തതയുണ്ട് എന്നാണ് ഇറാൻ പറയുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച 15 നിർദ്ദേശങ്ങൾ എല്ലാം യുക്തിരഹിതവും അംഗീകരിക്കാൻ പറ്റാത്തതുമാണെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞത്. ജനീവയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ഇറാനും US-ഉം തമ്മിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്ചിയും വ്യക്തമാക്കുകയുണ്ടായി. സൗദി അറേബ്യ, ഈജിപ്റ്റ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുമായി പാകിസ്ഥാൻ ചർച്ച നടത്തി എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇറാനും US-ഉമായി ഔദ്യോഗികമായി നേരിട്ടുള്ള ഒരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്.